ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഫൂഡീസ് കിച്ചൻ്റെ വെരി ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സീസണലായിട്ട് ഒരുവിധം എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മളെ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഒരു സ്ക്വാഷാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതൊരു പച്ച ഫാഷൻ ഫ്രൂട്ടാണ്. നമുക്കിവിടെ ആവശ്യം പഴുത്ത ഫാഷൻ ഫ്രൂട്ടാണ്. ഇതാണ് നല്ല മധുരമുള്ള ഫാഷൻ ഫ്രൂട്ടാണിത്. അപ്പോൾ നമ്മൾ ഈ ഫാഷൻ ഫ്രൂട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഫാഷൻ ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 20 ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു 3.5 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഞാൻ ഈ വെള്ളം അളന്നിരിക്കുന്നത് നമ്മൾ കേക്കൊക്കെ മെഷർ ചെയ്യുന്ന കപ്പിൽ അതിലാണ് ഒരു 3.5 കപ്പ് വെള്ളം ഞാൻ അളന്ന് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഒരു 2 വലിയ നാരങ്ങയുടെ നീര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ പകരം സിട്രിക് ആസിഡ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് സിട്രിക് ആസിഡിനേക്കാളും ചെറുനാരങ്ങയാണ് പ്രിസർവേറ്റീവായിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതെടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് വേണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ആ സ്വീറ്റ്നെസ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി 4 കപ്പ് പഞ്ചസാര. അപ്പോൾ ഞാൻ ഈ പഞ്ചസാരയും നമ്മളുടെ സെയിം മെഷറിംഗ് കപ്പിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൾപ്പിൽ നിന്ന് കുറച്ച് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. മിക്സിയിൽ നന്നായി അടിച്ചെടുക്കണ്ട, പകരം കുറച്ചൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. ആ കുരു ഒന്നും നന്നായി അടിയൊന്നും വേണ്ട. അപ്പോൾ ബാക്കി ഞാൻ ആ പൾപ്പ് എന്നിട്ട് നമ്മളുടെ ആ മിക്സിയിലേക്ക്, ആ വാട്ടർ ആൻഡ് പൾപ്പ് മിക്സിയിലേക്ക് ആഡ് ചെയ്യാനാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് ആ മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ കുരുവൊന്നും അടിഞ്ഞ് കലങ്ങി പോയിട്ടൊന്നുമില്ല. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ മിക്സിയിൽ നിന്ന് അരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന 3.5 കപ്പ് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇനി വെള്ളം നന്നായി തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും പഞ്ചസാര ആഡ് ചെയ്യുന്നതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. എന്താ വെച്ചാൽ നമ്മൾ സ്ക്വാഷാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടാണ് നമ്മൾ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമ്മൾ ജ്യൂസാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ പഞ്ചസാര ഞാൻ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായി അലിഞ്ഞ് ഒരു 10 മിനിറ്റ് നമ്മൾ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് 2 ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യണം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് നമുക്ക് ആഡ് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിരുന്ന പൾപ്പാണ്. അപ്പോൾ ഇനി അത് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി അതൊന്ന് കുറച്ച് നേരം ആ തീയിൽ അങ്ങനെ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബേസിക്കലി ഈ സ്ക്വാഷ് എന്ന് പറയുന്നത് തിക്ക് സ്ക്വാഷ് അല്ല, ഒരു തിൻ സ്ക്വാഷാണ്. പക്ഷേ ടേസ്റ്റൊക്കെ സ്ക്വാഷിന് സെയിം തന്നെ ആയിരിക്കും. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് എപ്പോഴും നമുക്ക് തിക്കായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. അതിൻ്റെ സ്വീറ്റ്നെസ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി നമുക്ക് അതിലോട്ട് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉപ്പ് ആഡ് ചെയ്തു. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പൾപ്പാണ്, അതാണ് നമ്മൾ ലാസ്റ്റായിട്ട് അതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളതിൽ പൾപ്പ് ആഡ് ചെയ്തു. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം വയ്ക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്ക്വാഷ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ആ നാരങ്ങനീര് ആഡ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് അത് ചൂടാറി തണുത്ത് കഴിഞ്ഞാൽ ഈ മിക്സ് നമ്മളതിലേക്ക്, അതായത് ആ പൾപ്പ് നമ്മളതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് കുറച്ച് ദിവസം അധികം വെക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ബോയിൽ ചെയ്യുന്നത്. അപ്പോൾ ബോയിൽ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ കേട് വരാതെ കുറച്ച് കൂടുതൽ ദിവസം നിൽക്കും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് നന്നായി ചൂടാറട്ടെ. അപ്പോൾ ഇത് നന്നായി ചൂടാറിയെന്ന് ഞാൻ കുറച്ച് സ്ക്വാഷ് ഞാൻ എങ്ങനെയാണ് ഒരു ജ്യൂസിലോട്ട് മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത് നന്നായി ചൂടാറിയിട്ടുള്ള ഒരു സ്ക്വാഷിൻ്റെ പോർഷനാണ്. അപ്പോൾ ഞാനതൊരു ജഗ്ഗിലോട്ട് ഒഴിച്ചു. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. ഒരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഷാണ്. ഇത് നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കിതിൽ ഒരു ഗ്ലാസ്സിലോട്ട് പകർത്താം. ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് പകർത്താണ്. അപ്പോൾ ഇത്ര
അത്രേ ഉള്ളൂ. നമുക്ക് വേറൊരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്ക്വാഷ് വെച്ചിട്ടൊരു ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി റെസിപ്പിയാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ബൈ.